ഹായ്, അടിപൊളി ചായ. സുഗന്ധദ്രവ്യങ്ങൾ ചേർന്ന ചായ. തലവേദനയ്ക്കും ചുമയ്ക്കും പറ്റിയ ചായ. ചെറിയ കഷ്ണം ഇഞ്ചി, 2 ഏലക്കയും കൂടെ ചതച്ച് ചെറിയ പട്ടയും ഇട്ട് നല്ലപോലെ തിളച്ച് വരുമ്പോൾ തേയില ഇടുക. തേയില നന്നായിട്ട് തിളച്ച ശേഷം പാല് ചേർക്കുക. പാല് ഒന്ന് പൊന്തി വരുമ്പോൾ ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊക്കോ പൗഡർ 1 നുള്ളു ഇട്ട് നല്ലതുപോലെ വെട്ടിത്തിളച്ച് അരിച്ചെടുത്ത് ചെറു ചൂടോട് കൂടി കുടിച്ചു കഴിഞ്ഞാൽ തലവേദന ചുമയ്ക്ക് ഒരു ആശ്വാസം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. താങ്ക് യു. ബൈ. സി യു നെക്സ്റ്റ് വീഡിയോ.